നമുക്കൊരു അടിപൊളി മക്രോണി വെച്ചിട്ട് ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ മക്രോണി പാത്രത്തിലേക്ക് ഇട്ട് ആവശ്യത്തിന് ഉപ്പും എണ്ണയും ഒഴിച്ച് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നാ തിളച്ച് വരുന്നുണ്ട്, നന്നാ വെന്തോന്ന് നമുക്കിന്ന് നോക്കാമല്ലേ. അപ്പോൾ ദേ നോക്കൊരു സ്പൂണെടുത്ത് അടുത്ത സ്പൂണെടുത്ത് നമുക്ക് അങ്ങനെ ഞെക്കി അങ്ങ് എടുക്കുക. അപ്പോൾ ദേ നന്ന പെർഫെക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമുക്കൊന്ന് അരിച്ച് മാറ്റി വയ്ക്കാം, ഈ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയേക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നല്ല തണുത്ത വെള്ളം കൂടെ ഒഴിച്ചൊന്നു കൊടുക്കുക, അതിൻ്റെ പശയൊക്കെ അങ്ങോട്ട് മാറാനായിട്ട്. അപ്പോൾ നന്നായിട്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച്, നമ്മൾ വെള്ളമൊക്കെ നന്നാ മാറിയ ശേഷം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂണോളം മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്ത ശേഷം നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ സ്പൂണിലൊക്കെ മിക്സാക്കുന്നതൊക്കെ നല്ലത് വലിയൊരു പാത്രത്തിലേക്കിട്ട് കൈ കൊണ്ട് ഇതായി ഇതുപ്പിളി ഒന്ന് മിക്സാക്കി എടുക്കുന്നതാണ്. അപ്പോൾ നന്നായിട്ട് മിക്സാക്കിയ ശേഷം നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ എണ്ണയിലേക്ക് ഇതിങ്ങനെ ഇട്ടങ്ങ് കൊടുക്കാം. ഇട്ടിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ഗോൾഡൻ കളറായ ശേഷം നമുക്ക് ഇതിങ്ങോട്ട് എടുത്തു മാറ്റാം. അങ്ങനെ നമുക്ക് ഓരോ ബാച്ചായിട്ട് ഇട്ട് കൊടുത്ത് നമ്മുടെ കയ്യിലുള്ള മക്രോണി എല്ലാം ഒലിച്ച് ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്. അപ്പോൾ നമുക്ക് ഇതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് വത്തൽമുളക്, വെളുത്തുള്ളി, കരിവേപ്പില ഇത്രയും കൂടെ ഇട്ട് അങ്ങോട്ട് മൂപ്പിച്ച് എടുക്കുക. അപ്പം ഞാൻ നമ്മുടെ വെളുത്തുള്ളിയുടെ തോലൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ, അങ്ങനെ തന്നെ ഇടിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ചില്ലി പൗഡർ, ഉപ്പ്, ചാറ്റ് മസാല ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച നമ്മുടെ മക്രോണി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ നമ്മുടെ മസാല പൗഡറും കൂടി ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് വെളുത്തുള്ളി, കരിവേപ്പില, വത്തൽമുളകും കൂടി നമ്മൾ നന്നായിട്ട് വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈവനിങ് സ്നാക്സ് റെഡിയായി.